നാളെ നമുക്ക് വേണ്ടി ഒരു വലിയ യജ്ഞം നടത്താമെന്ന് രൗദ്ര വാഗ്ദാനം നൽകിയിട്ടുണ്ട്. ആ യജ്ഞം ഒന്ന് നടന്നു കിട്ടിയാൽ പിന്നെ നമുക്കുണ്ടാകുന്ന ഗുണങ്ങൾ എന്തെല്ലാമാണെന്ന് അറിയോ നിനക്ക്? ഇല്ല. എന്ന കേട്ടോളൂ. എണ്ണിയാൽ തീരാത്ത വിധം പണം, രത്നങ്ങൾ, മാളികകൾ, ഭൂമി, കണക്കില്ലാത്ത ഐശ്വര്യം എല്ലാം നമുക്ക് രൗദ്ര നൽകും. രൗദ്ര നമുക്ക് ദൈവതുല്യാണ്. നമ്മുടെ എല്ലാം എല്ലാമാണ്. നീ നമ്മുടെ ഭൂതത്താൻ കോട്ടയിലേക്ക് പോവുക. നമ്മുടെ സ്വാമിനിയായ രൗദ്രയെ ഇവിടേക്ക് ആനയിച്ചു കൊണ്ടുവരിക. ആയിക്കോട്ടെ. കാരിക്കാരനമ്മാവ, എന്തു പറ്റി? എന്തിനാ ഇങ്ങനെ മിഴിച്ചു നോക്കുന്നേ? അല്ല, ഞാൻ ഈ കാണുന്നത് സ്വപ്നമാണോ അതോ സത്യോ? എന്റെ കാരിക്കാരനമ്മാവ, ഞങ്ങൾ സ്വപ്നമല്ല, യാഥാർത്ഥ്യത്തിലുള്ളവർ തന്നെയാണ്. അപ്പോ ഈ ഈ കോലം, ഇരുവരുടെയും കഴുത്തിൽ മാല, ദേ പാർവതിയുടെ കഴുത്തിൽ താലി, നെറ്റിയിൽ സിന്ദൂരം, എന്താ ഇതിന്റെ അർത്ഥം? ഇത്രയും വയസ്സും പ്രായമൊക്കെ ആയിട്ടും ഇതിന്റെ ഒക്കെ അർത്ഥം അറിയില്ല എന്ന് പറഞ്ഞാ അത് മോശമല്ലേ മാധവേട്ട? സന്തോഷായി. എത്രയോ കാലമായി ഞാൻ കാണാൻ കൊതിച്ച കാഴ്ചയായത്, പക്ഷേ അതിങ്ങനെ ആയിരുന്നില്ലെന്ന് മാത്രം. കൊട്ടും കുരവയും സദ്യയും സതിരും എല്ലാ ബന്ധുജനങ്ങളുടെ ഒത്തുചേരലും എല്ലാം ചേർന്നൊരു ഉത്സവമായി നിങ്ങളുടെ വിവാഹം നടക്കണമെന്നാണ് ഞാൻ മോഹിച്ചത്. എന്നാൽ അതിലും കെങ്കേമമായിട്ടാ ഞങ്ങളുടെ വിവാഹം നടന്നത്. എന്ത് കെങ്കേമം? ഒരാളെ അറിയിക്കാതെ, ഇരി ചെവി അറിയാതെ കള്ളന്മാരെ പോലെ ഒളിച്ചോടി ഗാന്ധർവിധു പ്രകാരം വേളി കഴിച്ചതോ? ഇവിടെ ഞങ്ങളല്ല എന്തുമാത്രം ഭയന്നു എന്ന് തിരുമേനിക്കറിയാവോ? നിങ്ങൾക്ക് രണ്ടാൾക്ക് എന്തെങ്കിലും അപകടം പറ്റിക്കാണുമെന്ന് ഞാൻ ഭയന്നു. അല്ല, ആരോടൊരു വാക്കുപോലും പറയാതല്ലേ നിങ്ങളെ പണി പറ്റിച്ചത്? കഷ്ടായിപ്പോയി. തിരുമേനിയെ പോലെ ഒരു ആഢ്യൻ ഇമ്മാതിരി ഒരു പണി ചെയ്തത് നാണക്കേടായിപ്പോയി. ഏയ്, ഇല്ല മാധവേട്ട, ഞങ്ങൾ ഒളിച്ചോടിയതല്ല, വിവാഹം കഴിക്കാൻ ഉദ്ദേശിച്ച് പോയതുമല്ല. പിന്നെ? ഞങ്ങളെ കൊല്ലാൻ ശ്രമിച്ചതാ. കൊല്ലാനും? അതെ, കൊല്ലാൻ തന്നെ. ആരാണ്, ആരാണ് കൊടുംചതി ചെയ്ത ദുഷ്ടൻ? എല്ലാം തുടങ്ങിയത് ജയകാന്തനിൽ നിന്നാ. പാർവതിയെ സ്വന്തമാക്കാനായി ജയകാന്തൻ കളിച്ചൊരു നാടകത്തിന്റെ അരങ്ങേറ്റമായിരുന്നു ഇന്നലെ അവിടെ നടന്നത്. ഇനി മുതൽ നീ എന്റെ അടിമയാണടേ, അടിമ. അമ്മേ, ദേവി, മഹാമായി. ജയകാന്ത,
സത്യത്തിൽ ദേവിയുടെ ആജ്ഞ അനുസരിച്ചാ ഞങ്ങൾ വിവാഹിതരായത്. അതല്ലാതെ ഇരു ചെവി അറിയിക്കാതെ രഹസ്യമായൊരു സംബന്ധം നടത്തുകയായിരുന്നില്ല ഞങ്ങളുടെ ഉദ്ദേശം. എന്ന് കരുതി കാര്യക്കാരൻ അമ്മാവൻ അവകാശപ്പെട്ട സദ്യ ഞങ്ങൾ നിഷേധിക്കുന്നില്ല. നല്ല ആർഭാടമായിട്ടൊരു സദ്യ തന്നെ അമ്മാവന് വേണ്ടി ഞാൻ ഒരുക്കുന്നുണ്ട്. ഇനി സദ്യ കിട്ടിയില്ലെങ്കിലും സാരമില്ല കുട്ടി, എന്റെ മനസ്സ് നിറഞ്ഞു. എന്റെ കുട്ടിക്ക് നല്ലൊരു ജീവിതം കിട്ടിയെന്ന് അറിഞ്ഞപ്പോ തന്നെ നാലു തരം പ്രഥമൻ കൂട്ടി ഒരു കേമൻ സദ്യ കഴിച്ച പോലെ തന്നെയായി. എന്തായാലും എന്റെ കഷ്ടകാലമൊക്കെ തീർന്നമ്മാവാ. ഞങ്ങളുടെ ശത്രുക്കളൊക്കെ ചത്തൊടുങ്ങി. വിഷ്ണുവേട്ടന്റെ കർത്തവ്യങ്ങളെല്ലാം പൂർത്തിയായി. ഇനി ഞങ്ങൾക്ക് മനസമാധാനത്തോടെ യാതൊരു അല്ലലും ഇല്ലാതെ പുതിയൊരു ജീവിതം ആരംഭിക്കാം. ഇല്ല കുട്ടി, നിങ്ങളുടെ ശത്രുബാധ അത് തീർത്തു ഒഴിഞ്ഞെന്ന് പറയാറായിട്ടില്ല. നിങ്ങളുടെ ശത്രുക്കൾ ഇപ്പോഴും സജീവമാണ്. ശത്രുക്കളോ? അതെ, രൗദ്രയുടെ കിങ്കരന്മാർ, അവരിപ്പോഴും സജീവമാണ്. അതെ, രൗദ്രയുടെ മരണവൃത്താന്തം അറിയുമ്പോ അവരുടെ പ്രതികാരമോഹം തെളിച്ചു മറിയുമെന്നതിൽ സംശയമില്ല. പിന്നെ ഇന്ദുചൂട്, വിഷ്ണുവിനോട് പ്രതികാരം ചെയ്യാനുള്ള കാരണങ്ങൾ വേണ്ടുവോളം ഉണ്ടല്ലോ അവനും. രൗദ്രയുടെ മരണവൃത്താന്തം ഇവിടെ തിരുമേനിയുടെ ശത്രുക്കളുടെ ശത്രുതയുടെ കടന്നൽ കൂടളക്കും, അതുറപ്പാ. പ്രഭാതത്തിലെ മുങ്ങിക്കുളി അത് ആരോഗ്യത്തിന് വളരെ നല്ലതാ. അതെ, ആരോഗ്യത്തിനും ദീർഘായുസിനും മുങ്ങിക്കുളി വളരെ നല്ലതാ. ജലത്തിൽ ഒരുപക്ഷെ മരണം പതിയിരിക്കുന്നുണ്ടാവും തിരുമേനി, ഒന്ന് കരുതിയിരിക്കുന്നത് നല്ലതാ. മുന്നറിയിപ്പിന് നന്ദി. പക്ഷേ മരണം പതിയിരിക്കാത്ത ഏതെങ്കിലും ഒരു വസ്തു എവിടെയെങ്കിലും ഉണ്ടോന്ന് ഒന്ന് പറഞ്ഞു തരൂ സുഹൃത്തെ. മരണം നിങ്ങളുടെ മുന്നിലുണ്ടാകാം. ഹായ്, അത് നിങ്ങളുടേതും ആവാല്ലോ. മരണം പുറയിലും ഉണ്ടാവാം. എല്ലാവർക്കും അത് ബാധകമാണ്. ഒരു നിഴലായി മരണം നിങ്ങളെ അനുഗമിക്കാം. തെറ്റ്. നിഴലായി നമ്മെ അനുഗമിക്കുന്നത് മരണമല്ല, നമ്മുടെ പ്രതിച്ഛായ, നമ്മുടെ കർമ്മഫലങ്ങളാ, നമ്മുടെ ആത്മാവാ, നമ്മുടെ കാവൽ ദൈവമായ ഉപാസനാമൂർത്തിയുടെ അനുഗ്രഹങ്ങളാ. ഇങ്ങനെ ചിരിക്കാൻ മാത്രമുള്ള ഫലിതങ്ങളൊന്നും ഞാൻ പറഞ്ഞില്ലല്ലോ. ഞാൻ പറഞ്ഞത് ഉപനിഷത് തത്വമാണ്, പ്രപഞ്ച സത്യമാണ്. ഇപ്പോൾ നിങ്ങൾ പറഞ്ഞതൊക്കെ തെറ്റാണ്. നിങ്ങളുടെ പ്രതിച്ഛായയുടെ സ്ഥാനത്ത് ഇപ്പോൾ തെളിഞ്ഞിരിക്കുന്നത് മരണമാണ്, ദാരുണമായ മരണം.
ദാരുണമായ ആ മരണത്തിന്റെ പ്രതിപുരുഷനായിട്ടാണോ നിങ്ങൾ എന്റെ മുന്നിൽ വന്ന് നിൽക്കണത്? പ്രതിപുരുഷനായിട്ടല്ല, ദൂതൻ, മരണത്തിന്റെ ദൂതൻ. എന്നാൽ സൂക്ഷിക്കേണ്ടത് നിങ്ങളാണ് സുഹൃത്തെ. ഞാനോ? അതെ, കാരണം മരണം ഇപ്പോൾ നിഴൽ വിരിച്ചിരിക്കുന്നത് നിങ്ങളോടൊപ്പമാണ്. മരണം നാം ഏവരെയും സദാ പിന്തുടരുന്നുണ്ട് സുഹൃത്തെ. ഇന്നല്ലെങ്കിൽ നാളെ അത് നമ്മളെ തേടിയെത്തും, ഒപ്പം വിളിച്ചുകൊണ്ട് പോവും. അതാദ്യം നിങ്ങളെ ആവുമോ അതോ എന്നെ ആവുമോന്ന് നമുക്കൊരിക്കലും പ്രവചിക്കാനാവില്ല. അതാദ്യം നിങ്ങൾ തിരിച്ചറിയുക. എൻ്റെ കാര്യത്തിൽ അത് ശരിയായിരിക്കാം, പക്ഷെ നിങ്ങളുടെ കാര്യത്തിൽ അത് തെറ്റാണ്. നിങ്ങളുടെ മരണം കുറിക്കപ്പെട്ടിരിക്കുന്നു. എൻ്റെ മരണത്തിന് നാൾ കുറിച്ചവരെല്ലാം മരണത്തിന് മുന്നിൽ കീഴ്പ്പെട്ട് കഴിഞ്ഞു സുഹൃത്തെ. അതുകൊണ്ട് വിഷ്ണുവിൻ്റെ മരണം കുറിക്കാനുള്ള അധികാരം മരണത്തിനില്ല എന്ന് തിരിച്ചറിയുക. കാരണം വിഷ്ണു ദേവിയുടെ പ്രിയ ഭക്തനാണ്. ദേവീഭക്തരുടെ മരണം സുനിശ്ചിതമാണെന്ന് അറിയില്ലേ നിങ്ങൾക്ക്? കരിമൂർത്തിയുടെ പ്രഭാവം ഈ ഭൂമിയിൽ പടരുമ്പോൾ ദേവീഭക്തർക്ക് ഈ മണ്ണിൽ ഒളിക്കാൻ ഇടമുണ്ടാവില്ല. എന്നു പറഞ്ഞു നടന്ന നിന്റെയൊക്കെ ഗുരുനാഥ രൗദ്രി ഇപ്പൊ എവിടെ? എന്നേക്കാളും മുമ്പേ മരണത്തിന് കീഴ്പ്പെട്ടത് അവളാണെന്ന സത്യം നീ മറക്കരുത്. കള്ളം, നീ പറയുന്നത് കള്ളമാണ്, പച്ച കള്ളം. അല്ലെങ്കിലും സത്യം ഉൾക്കൊള്ളാനുള്ള നല്ല മനസ്സ് നമ്മുടെ നാട്ടുകാർക്ക് ഒരിക്കലും ഉണ്ടാവാറില്ലല്ലോ. എന്റെ യജമാനത്ത് രൗദ്രെ, നിങ്ങൾ ചതിച്ചു കൊന്നതാണ്. ഈ ലോകത്തിലെ ഏറ്റവും വലിയ വഞ്ചകയായിരുന്നു രൗദ്ര, ചതിയുടെ ആചാര്യ. അവളെ ചതിച്ചു കൊല്ലാൻ ആർക്കാണ് കഴിയുക? അവളെ ചതിച്ചത് അവള് തന്നെയാ. നന്മയുടെ പാതയിൽ നിന്ന് തിന്മയുടെ വഴിയിലേക്ക് അവളെപ്പോലൊരു പണ്ഡിത ഒരിക്കലും ചരിക്കാൻ പാടില്ലായിരുന്നു. അതിന്റെ ശിക്ഷയാണ് അവൾക്ക് ലഭിച്ചത്. സ്വന്തം കർമ്മത്തിന്റെ ഫലം അനുഭവിച്ചല്ലേ തീരൂ. അവളുടെ കർമ്മങ്ങളുടെ ഫലം അവൾക്ക് ലഭിച്ചു. ഞാൻ ചെയ്യുന്ന സത്പ്രവൃത്തികളുടെ ഫലമാണ് ഞാനിപ്പോൾ അനുഭവിക്കുന്നത്. നിന്റെ കർമ്മഫലം നീയും അനുഭവിക്കും, ഉറപ്പായും അനുഭവിക്കും, അനുഭവിച്ചിരിക്കും. കഴിഞ്ഞു തമ്പുരാട്ടി, എല്ലാം തീർന്നു. നമ്മുടെ പ്രതീക്ഷകളും മോഹങ്ങളും എല്ലാം തകർന്ന് മണ്ണടിഞ്ഞു. എന്തു പറ്റിയടാ? എല്ലാം കഴിഞ്ഞു തമ്പുരാട്ടി. നമ്മുടെ രൗദ്ര തമ്പുരാട്ടി, തമ്പുരാട്ടി. രൗദ്ര, രൗദ്രയ്ക്ക് എന്ത് സംഭവിച്ചു? നീ എന്നെ ഭ്രാന്ത് പിടിപ്പിക്കാതെ ഒന്ന് പറഞ്ഞു തുലക്ക്. തമ്പുരാട്ടി പോയി. രൗദ്ര തമ്പുരാട്ടി നമ്മളെല്ലാം വിട്ടുപോയി. സംഭവിക്കില്ല, ഒരിക്കലും സംഭവിക്കില്ല. എന്റെ ആചാര്യക്ക് മരണമില്ല, അവരൊരിക്കലും മരിക്കില്ല. അവർ മരിച്ചു കഴിഞ്ഞു, അവരെ ആ വിഷ്ണുദത്തൻ കൊന്നു കളഞ്ഞു. നീ എന്താ പറഞ്ഞേ? ആ വിഷ്ണുദത്തൻ നമ്മുടെ രൗദ്ര തമ്പുരാട്ടിയെ കൊന്നു കളഞ്ഞു. തമ്പുരാട്ടി, വിഷ്ണു എന്റെ യജമാനത്തെ കൊന്ന ഘാതകൻ, എന്റെ പ്രതീക്ഷകളും മോഹങ്ങളും സ്വപ്നങ്ങളും എല്ലാം തല്ലി തകർത്ത ദ്രോഹി, അവൻ ഇനി ജീവിക്കരുത്. എന്റെ സ്വാമിനിയെ ചതിച്ചു കൊന്ന വിഷ്ണു ഇനി ജീവിച്ചിരിക്കരുത്. അവനെ പാർവതിയെയും വേളി കഴിച്ച് ഇപ്പോഴവിടെ സുഖമായി ജീവിക്കല്ലേ? ഇല്ല, എന്റെ സ്വാമിനിയെ ഇല്ലാതാക്കിയിട്ട് അവൻ മാത്രം അങ്ങനെ സുഖിച്ച് ജീവിക്കണ്ട. അവനെ ഞാൻ കൊല്ലും. എന്റെ സ്വാമിനിയെ കൊന്നതിന്റെ പ്രതികാരമായി അവനെ ഞാൻ ഈ കൈകൊണ്ട് കൊല്ലും. ശക്തനായ കരിമൂർത്തിക്കും രൗദ്രയ്ക്കും കഴിയാത്ത ആ ദൗത്യം നമ്മളെ കൊണ്ട് സാധിക്കുമോ? സാധിക്കും. ഞാനൊരു പെണ്ണാ, അതും ഒരുമ്പെട്ടവൾ. പെണ്ണൊരുമ്പെട്ടാൽ എന്തും സാധിക്കും, എന്തും. വിഷ്ണുവിനെ ഞാൻ കൊന്നിരിക്കും, ഇത് സത്യം. തിരുമേനി, വിഷ്ണുദത്തൻ തിരുമേനി, തിരുമേനി,
എന്താ കാര്യക്കാരൻ അമ്മാവ? അല്ല അല്ല കുഞ്ഞെ, നമ്മളെ തിരുമേനി ഒന്ന് കാണണം. തേവാരത്തിലാ കാര്യക്കാരൻ അമ്മാവൻ കാര്യം പറയൂ. എന്താ പ്രശ്നം? എന്തിനാ തിരുമേനിയെ വിളിച്ചത്? അല്ല കുഞ്ഞെ, തിരുമേനിയോട് ഒരു പ്രധാന കാര്യം പറയാനുണ്ടായിരുന്നു. അത് എന്നോടും ആവാം, അദ്ദേഹത്തിന്റെ വേളിയാണല്ലോ ഞാൻ. അതൊക്കെ ശരി തന്നെ, പക്ഷേ ഇത് ഞാൻ എങ്ങനെ കുഞ്ഞിനോട് പറയും? എന്റെ കാര്യക്കാരനമ്മാവ, നിങ്ങൾ മനുഷ്യനെ ആദ്യം കേട്ടത് കാര്യം എന്താന്ന് വെച്ചാ പറയൂ. അത് തിരുമേനിയുടെ ശത്രുക്കളൊക്കെ വീണ്ടും ഒത്തുകൂടിക്കൊണ്ടിരിക്കുകയാണെന്നൊരു ശ്രുതി പറഞ്ഞിട്ടുണ്ട്. എന്റെ ദേവി, ഇതിൽ പ്രധാനം ആ ചത്തുപോയ രൗദ്രയുടെ ശിഷ്യഗണങ്ങളാണ്. അപ്പോ എന്ത് ചൂടനോ? അവനും ആ കൂട്ടത്തിൽപ്പെട്ട ആള് തന്നെ അല്ലേ? എന്ത് കഷ്ടമായത്! മനസമാധാനത്തോടെ ആർക്കും ഒരു ഉപദ്രവം ഇല്ലാതെ ഇവിടെ ഒതുങ്ങി ജീവിക്കാന്ന് വെച്ചാ ദുഷ്ടജന്തുക്കള് അതിനെ സമ്മതിക്കില്ല. ഇല്ല കുഞ്ഞെ, അവരെന്തിനും ഒരുമ്പെട്ട കൂട്ടരാ. അവർക്ക് ഒരു ലക്ഷ്യം മാത്രമേ ഉള്ളൂ, അവരുടെ മതം പ്രചരിപ്പിക്കുക. അവരുടെ ഉപാസനമൂർത്തിയാണ് യഥാർത്ഥ ദൈവമെന്ന് മറ്റുള്ളവരെ കൊണ്ട് അംഗീകരിപ്പിക്കുക. അതിനുവേണ്ടി അവരെന്തും ചെയ്യും, ആരെയും കൊല്ലും, എന്തിനെ നശിപ്പിക്കും. അപ്പോ ദേവിയാണ് സത്യമെന്ന് വിശ്വസിക്കുന്നതാണോ എന്റെ തിരുമേനിയുടെ കുറ്റം? അല്ല, അത് എന്റെ ശക്തിയാ. ദേവിയാണ് സത്യമെന്ന പാറ പോലെ ഉറച്ച ആ വിശ്വാസമാണ് എന്റെ ശക്തി. അമ്മയാണ് ദേവി, അഭയദായികയാണ് ആ മഹാശക്തി, ഭക്തവത്സലയാണ് ആ പരാശക്തി, എന്നും സ്വന്തം ഭക്തന്റെ തുണയായി കൂടെ നിൽക്കുന്ന പരമ്പൊരുളാണ് എന്റെ അമ്മ മഹാമായ. പക്ഷേ അങ്ങയുടെ ആ വിശ്വാസം അങ്ങേക്കെതിരെ അണിനിരത്തിയിരിക്കുന്നത് അതിശക്തരായ ശത്രുക്കളെയാണ്, അത് മറക്കരുത്. ഏതു ശക്തരിലും ശക്തയാണ് എന്റെ അമ്മ മഹാമായ. ആ ശക്തി ഒരു നിഴലായി കൂടെയുള്ളപ്പോ നമ്മൾ ആരെ പേടിക്കണം? എന്തിനു പേടിക്കണം? പക്ഷേ കണ്ണിച്ചോരയില്ലാത്തവരാണ് ഈ കൂട്ടർ, അത് ഓർമ്മ വേണം. എന്നാൽ കരുണാവാരിധിയാണ് എന്റെ ദേവി, അതും മറക്കണ്ട. പക്ഷേ വെട്ടം വരുന്ന പോത്തുകൾക്ക് ആ സത്യം അറിയില്ലല്ലോ. വേണ്ട, യഥാർത്ഥ ദേവി ഭക്തനോടൊപ്പം സിംഹത്തെപ്പോലെ നിൽക്കുന്ന ആ സിംഹവാഹിനിയെ കാണുമ്പോൾ ഏത് വെട്ടുപോത്തും പേടിച്ചോടും. ആ അറിവാണ് എന്റെ ധൈര്യം. ശത്രുക്കളുടെ ശക്തി അങ്ങ് കുറച്ച് കാണരുത്. അവരെ കുറിച്ച് നന്നായി അറിയാവുന്നവനാണ് ഞാൻ. അനുഭവസ്ഥര് പറയുന്നത് അങ്ങ് കുറച്ചെങ്കിലും കേൾക്കണം. അതാണ് ഞാനും പറയണത്. അനുഭവമുള്ളവർ പറയണത് നിങ്ങളും കേൾക്കണം. ദേവിയുടെ ശക്തി തിരിച്ചറിയണം. അതാണ് ഞാനും പറയണത്. അനുഭവമുള്ളവർ പറയണത് നിങ്ങളും കേൾക്കണം. ദേവിയുടെ ശക്തി തിരിച്ചറിയണം. ദേവി മഹാമായയുടെ ശക്തിയും കാരുണ്യവും വേണ്ടുപോലും അനുഭവിച്ചവനാണ് ഞാൻ. പാർവതിക്കും ആ സൗഭാഗ്യം സിദ്ധിച്ചിട്ടുണ്ട്. ദേ പാർവതി, ഞാൻ പറയുന്നത് വാസ്തവല്ലേ? എത്രയോ സന്ദർഭങ്ങളിൽ ആ കരുണാമയി തന്റെ സാന്നിധ്യം എന്നെ അറിയിച്ചിട്ടുണ്ട്. ഓം ദേവി ബ്രാഹ്മണ്യേ വിദ്മഹേ മഹാശക്തി ച ധീമഹി തന്നോ ദേവി പ്രചോദയാത്. ഭക്ത, ഓം അമ്മേ മഹാമായ, അവിടുത്തെ കടിയന്റെ ശതകോടി പ്രണാമം. നാം നിന്നെ ഉപേക്ഷിച്ചു പോയെന്ന് നീ കരുതിയെങ്കിൽ അത് നിന്റെ തെറ്റ്. ഭക്തന് മാതാവാണ് നാം. ആ മാതാവ് തന്നെ നിനക്ക് മകളായി അവതരിച്ചത് നിന്നോടുള്ള വാത്സല്യം കൊണ്ട് തന്നെയാണ്, അറിയുക. നിസ്സാരനായ ഈ ബ്രാഹ്മണന്റെ മകളായി വന്ന് ഈ ഉള്ളവനെ അനുഗ്രഹിച്ചവളാണ് ആ ലോകമാതാവ്. എന്നും ഒരു നിഴലായി തന്റെ ഭക്തന്റെ കൂടെ നിൽക്കുന്നവൾ, അതിന് തെളിവല്ലേ അന്നാ രാജകൊട്ടാരത്തിൽ നടന്നത്? എല്ലാം അവിടുത്തെ ഹിതം പോലെ.
ആടുവാഴിയുടെ കൊലയാളികളിൽ നിന്ന് ദേവി എന്നെ രക്ഷിച്ചില്ലേ? നീതി നടപ്പാക്കിയില്ലേ? പക്ഷേ ആ ശത്രുക്കൾ ഇപ്പോഴും അങ്ങയോടുള്ള ശത്രുത വിട്ടിട്ടില്ലല്ലോ. അവരെക്കാളും ശക്തിയായിരുന്നില്ലേ രൗദ്ര? ആ ഭയങ്കരിക്ക് എന്താ സംഭവിച്ചതെന്ന് പാർവതിയും കണ്ടതല്ലേ? ശക്തരിൽ ശക്തയായ രൗദ്ര എന്ന പൈശാചിക ജന്മത്തിൽ നിന്ന് പോലും നമ്മളെ രക്ഷിച്ച ശത്രു സംഹാരകയാണ് ദേവി. എനിക്കോ നിങ്ങൾക്കോ തൻ്റെ മറ്റു ഭക്തർക്കോ യാതൊരു ആപത്തും സംഭവിക്കാതെ ദേവി കാത്തോളും. ഇതേ വിശ്വാസത്തോടെ ദേവീ കൃപയ്ക്കായി കാത്തിരുന്നവരാ ഇളയിടത്തെ മുത്തശ്ശി. അവർക്കെന്താ സംഭവിച്ചതെന്ന് നമ്മൾ കണ്ടതാ. ഈ കുഞ്ഞിൻ്റെ അച്ഛൻ്റെ അവസ്ഥയും ആറങ്ങോടൻ്റെ പരമഭക്തയായ മരുമകളുടെ കഥയും നമ്മൾ കണ്ടതാ. ആ അവരെല്ലാം ദേവീഭക്തരായിരുന്നു, പക്ഷേ ദേവിയുടെ കാരുണ്യം അവർക്ക് ലഭിച്ചില്ല. ശത്രുക്കളെ പേടിച്ച് പേടിച്ച് മരണം വരെ ഇങ്ങനെ ജീവിക്കാനാവും എന്റെ വിധി.